നന്ദി തിരുവോണമേ നന്ദി. നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലേ. കക്കാടിന്റെ നിഴലാറും വരെ ഊന്നുവടിയായ പൂമോൾക്കും പറയാം, കക്കാടിനെ മരിക്കാത്ത വരികളിലൂന്നി സഫലമീ യാത്ര. ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. അടിമണ്ണിടിഞ്ഞു കടയിളകിച്ചെരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. ആട്ടം കഴിഞ്ഞു കളിയരങ്ങത്തു തനിച്ചു വെറുക്കനെ പടുതിരി കത്തിക്കരിഞ്ഞു മണത്ത കളീവിളക്കിൻ ചിരി ഇപ്പോൾ ഓർക്കുന്നുവോ. ഇനിയൊരു കളിക്കിതു കൊളുത്തേണ്ട എന്നോർത്തിരിക്കെ നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. NN കക്കാട് എന്ന മലയാളത്തിന്റെ മഹാനായ കവി എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ വേദനാജനകമായ ഒരു ഓർമ്മയാണ്. അച്ഛന്റെ ഒരു ലേഖനത്തിൽ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: മലയാള കവിതയെ ബഹുദൂരം മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിത്വമാണ് കക്കാട് മാഷിലേതാണ്. ഈ കവിതയിലൂടെ പോയാലും ഒരു കവിതയെപ്പറ്റി വലിയ ഒരുപാട് അതിന്റെ സാഹിത്യാംശത്തിലേക്കൊന്നും കടന്നു ചെല്ലുവാൻ മാത്രം പ്രാപ്തനല്ല ഞാൻ. ഈ പോയി വരിക വരുമാണ്ടിലും എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഇതിലും കൈകാര്യം ചെയ്യുന്നത്. ഞാനുണ്ടാകുമോ എന്ന വിഷയമാണ്. അടുത്ത ആണ്ടിൽ ഓണമുണ്ടാകും, പക്ഷെ ഞാനുണ്ടാകുമോ എന്നതാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. എനിക്ക് തോന്നുന്നു ഈ ഓണത്തെക്കുറിച്ച് കക്കാട് മാഷ് എഴുതിയിട്ടുള്ള കവിതയിലും ഇതേ ഒരു കാഴ്ചപ്പാട് തന്നെ കാണാം. നന്ദി തിരുവോണമേ നന്ദി എന്നാണ് അതിന്റെ പേര്. പോയി വരിക വരുമാണ്ടിലും എന്ന് പറയുന്നത് അവസാനിപ്പിക്കുന്ന അങ്ങനെയാണ്: ഒരു തുള്ളി വെണ്മയായി നിൻ വെളിച്ച നന്ദി തിരുവോണമേ നന്ദി, പോയി വരിക വരുമാണ്ടിലും നന്ദി തിരുവോണമേ നന്ദി. നീ അടുത്താണ്ടിലും വരിക, പക്ഷെ ഞാനിവിടെ ഉണ്ടാകുമോ എന്ന ചോദ്യം. ആദ്യത്തെ എനിക്ക് ഈ കവിതയെ എനിക്ക് ഏറ്റവും ആകർഷിച്ച ഒരു ചെറിയൊരു വരിയുണ്ട്. എനിക്ക് വളരെ ആകർഷണീയമായി തോന്നിയത്. നമ്മളിപ്പോ നാട്ടിൽ നമുക്ക് തുമ്പപ്പൂവൊന്നും ഇല്ല. തുമ്പപ്പൂവെ പറ്റിയും അരിപ്പൂവെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നതല്ലാതെ നമ്മുടെ ഭൂമിയിൽ തന്നെ അത്തരം ചില സാധനങ്ങൾ എടുത്തുപോയി എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് തുമ്പപ്പൂവിനെ പറ്റി പറയുന്ന ഒരു വരിയുണ്ട്. എന്താ പറയുക? അടിമണ്ണിടിഞ്ഞു കടയിളകി ചെരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറു ചിരി വിടർത്തി നീ വന്നുവല്ലോ എന്നാണ്. ഒരു തുമ്പപ്പൂവിന്റെ ഒരു പൂവിനെ നമ്മൾ ആലോചിച്ച് നോക്കുക, അതൊരു ചെറു ചിരിയായിട്ടാണ് കവിക്കുന്നത്, ഒരു ചെറിയ ചിരിയായിട്ടാണ്. അത് ഓണം വരികയാണ് എന്നുള്ള ഓണം വരികയാണ്, ഈ ചെറിയ ചിരിയോടുകൂടി വരികയാണെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പം നന്ദി തിരുവോണമേ നന്ദി എന്ന ഈ കവിതയിൽ തന്നെ വളരെ വളരെ കാര്യങ്ങൾ അദ്ദേഹം അതിൽ കടന്നു പോകുന്നത്. ആ കവിത ഒരു നാലുവരി ഞാൻ ചൊല്ലാം. നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലേ. അടിമണ്ണിടിഞ്ഞു കടയിളകി ചെരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. ആട്ടം കഴിഞ്ഞു കളിയരങ്ങത്ത് തനിച്ചു വെറുക്കനെ പടുതിരി കത്തിക്കരിഞ്ഞു മണത്ത കളിവിളക്കിൻ ചിരി ഇപ്പോഴോർക്കുന്നുവോ. ഇനിയൊരു കളിക്കിത് കൊളുത്തേണ്ട എന്നോർത്തിരിക്കെ നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി.
തിരുവോണമേ നന്ദി നീ വന്നുവല്ലേ. അടിമണ്ണിടിഞ്ഞു കടയിളകി ചെരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോ